വെൽക്കം ടു ഷെയറിംഗ് സ്പൂൺ. നമ്മളിന്ന് ചിക്കൻ ബിരിയാണി ദം ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ 2 കപ്പോളം ജീരകശാല അരി 20 മിനിറ്റ് കുതിർത്ത് ഡ്രൈൻ ചെയ്തെടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി 8 വെളുത്തുള്ളി, 5 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തത്, പിന്നെ ഗ്രാമ്പൂ, പട്ട, ബേ ലീഫ്, പുതിനയില 1 പിടിയോളം പുതിനയില കട്ട് ചെയ്തെടുത്തത്, പിന്നെ ആവശ്യത്തിന് മുന്തിരിയും അണ്ടിപ്പരിപ്പും, ചിക്കൻ 500 ഗ്രാം, മല്ലിയില കട്ട് ചെയ്തെടുത്തത്, എണ്ണ ആവശ്യത്തിന്, തക്കാളി ചെറുതായി കട്ട് ചെയ്തത് 2 തക്കാളി, 2 ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പ്രഷർ കുക്കർ എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓയിലാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഗ്രാമ്പൂ, പട്ട, ബേ ലീഫ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. 1 പിടി ഉള്ളി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തിട്ട് നമ്മളവിടെ ഡ്രൈൻ ചെയ്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇടുകയാണ്. ഈ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 3.5 കപ്പോളം വെള്ളം ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അഗെയിൻ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇത് കുക്ക് ചെയ്യാം. പിന്നെ ഒരു മിക്സർ എടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്, 8ഓളം വെളുത്തുള്ളി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് എടുക്കുകയാണ്. ചിക്കനിൽ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. അത് നമ്മുടെ മസാല ചിക്കനിലേക്ക് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ചിക്കനിലേക്ക് ചെറിയ കട്ടിങ്സ് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുക ആവശ്യത്തിന്. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. പിന്നെ 3 ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്യുന്നു. പിന്നെ 1 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല എടുത്ത് വെച്ചിട്ടുള്ള ഗരം മസാല ആഡ് ചെയ്യുന്നു. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നു 2 ടീസ്പൂണോളം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ല, നന്നായിട്ട് ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള ഉള്ളി വറുത്തെടുക്കാം. ഉള്ളി നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയുടെ പകുതി നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ വറുത്തെടുക്കുക. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മുടെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മളിപ്പോൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വറുത്തെടുക്കുക. ഡീപ്പ് ഫ്രൈ ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ടൊരു ജസ്റ്റ് ആ മസാല ഒന്ന് അതിന് പിടിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കുക്ക് ചെയ്യുക അടച്ചിട്ട്. എന്നിട്ട് നമുക്കത് വറുത്ത് എടുക്കാം. ഇപ്പോൾ 2 സൈഡും നന്നായിട്ട് ആ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് എല്ലാ ചിക്കനും. നമ്മുടെ അരി ഇതായിപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് സ്ട്രെയിനറിലേക്ക് മാറ്റുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലേക്ക് നമ്മൾ പുതിനയിലയും 2-3 പീസ് തക്കാളിയും ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഇനി നമ്മൾ മസാലയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ വറുത്ത് കോരി അതേ എണ്ണയിലേക്ക് നമ്മുടെ ഉള്ളി ആഡ് ചെയ്യാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യുക. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ്, പുതിനയിലയും ജിഞ്ചറും ഗാർലിക്കും തക്കാളിയും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന പേസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഗരം മസാല 1 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് ആഡ് ചെയ്യുന്നത് 1 ടേബിൾ സ്പൂൺ യോഗർട്ടാണ്. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 10 മിനിറ്റ് അതങ്ങനെ കുക്ക് ചെയ്യാൻ വിടുക. 10 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് കുക്കായിട്ടുണ്ടത്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ദം ചെയ്യാണ്. കുക്കറിലാണ് നമ്മൾ ദം ചെയ്യുന്നത്. ദം ചെയ്യാൻ വേറെ പാത്രമൊന്നും അന്വേഷിച്ച് പോകണ്ട, കുക്കർ തന്നെ മതി. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല ഗ്രേവി ഒരു ലെയറായിട്ട് ആഡ് ചെയ്യാണ്. ഇനി ഈ ലെയറിൻ്റെ മുകളിലേക്ക് നമ്മുടെ റൈസിൻ്റെ ഒരു ലെയർ ഉണ്ടാക്കുകയാണ്. ഇതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുള്ളതാണത്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്യൂനട്ട്, മുന്തിരി അതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. മല്ലിയിലയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തെ ലെയറായിട്ട് ബാക്കിയുള്ള ചിക്കൻ്റെ മസാല മുഴുവൻ ആഡ് ചെയ്യാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാക്കിയുള്ള റൈസും കൂടി ആഡ് ചെയ്ത് ഫൈനലായിട്ട് നമ്മുടെ ഡെക്കറേറ്റ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യുന്നു. മല്ലിയില, മഞ്ഞൾപ്പാലിൻ്റെ മിക്സ്. ഇനി നമ്മൾ പ്രഷർ കുക്കറിൻ്റെ ലിഡ് അടച്ചിട്ട് കുക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്യുക ലോ ഫ്ലെയിമിൽ. അപ്പോൾ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ ലിഡിലേക്ക് ചൂട് എത്തുന്നത് വരെയാണ് കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് അത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി നന്നായിട്ട് ദം ചെയ്ത് വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, നന്നായിട്ട് ദം ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.